ഇതെന്റെ മാത്രം കഥയല്ല, എന്റെ നാടിന്റെ കഥയാണ്. തിളങ്ങുന്ന താഴ്വാരങ്ങളുടെയും പച്ചപുതച്ചു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെയും ത്രസിപ്പിക്കുന്ന വിശാലമായ കാഴ്ചകൾ നിറഞ്ഞ എന്റെ നാട്. മലഞ്ചെരുവുകളെ ആശ്ലേഷിക്കുന്ന കോടമഞ്ഞ് ചിലപ്പോൾ എന്റെ നാടിനെ കൊടും തണുപ്പാക്കും. ഇവിടെയുള്ള കുടുംബങ്ങൾ അവരുടെ സന്തോഷവും സങ്കടവും പങ്കുവെച്ച് മനോഹരമായ അയൽപക്ക ബന്ധം പങ്കിട്ടു. മാത്രമല്ല, ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും ഉത്സവങ്ങൾ ആഘോഷിക്കാൻ ഗ്രാമം പലപ്പോഴും ഒത്തുകൂടി. ഗ്രാമവാസികളുടെ സ്നേഹവും ഐക്യവും പ്രതിഫലിക്കുന്ന പ്രകൃതിയുടെ വശ്യമനോഹാരിതമയക്കുന്ന സ്ഥലമായിരുന്നു എന്റെ നാട്. തേയിലത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളും ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളുമുള്ള മനോഹരമായ നാട്. പിന്നെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് മുന്നിലൂടെ സൗമ്യമായ പുഴ ഒഴുകുന്ന ഹരിതാപമായ ഞങ്ങളുടെ അഹങ്കാരമായ GVHSS വെള്ളാർമല. വയനാടിന്റെ ഉൾപ്രദേശത്ത് അറിവിന്റെ പ്രകാശം എത്തിച്ച ഞങ്ങളുടെ സ്കൂൾ, ഞങ്ങളുടെ നാട്ടിലെ തോട്ടം തൊഴിലാളികളുടെ വിയർപ്പ് കൊണ്ട് പടുത്തുയർത്തിയ വിദ്യാലയം, അധ്യാപകൻ എന്നതിലുപരി ഞങ്ങളുടെ രക്ഷിതാവ് കൂടിയായ ഉണ്ണിമാഷ്. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. സമസ്ത സുന്ദരോജ്വല പ്രഭാത കാന്തി ചിന്തിടും സുമംഗളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ വാടിയിൽ. അല്ല ഉണ്ണിമാഷേ, നിങ്ങൾ സ്കൂളിലെ മാഗസിനിലേക്ക് ഒരു കവിത എഴുതുന്നുണ്ടെന്ന് കേട്ടു. ഈ പുന്നപ്പുഴയുടെ തീരത്തുള്ള ഹരിതാഭമായ വിദ്യാലയത്തെക്കുറിച്ച് ഒരു കവിത എഴുതാൻ ആർക്കും തോന്നില്ലേ ടീച്ചറെ? എന്നാ മാഷ് അതൊന്ന് രണ്ടുവരി പാടിക്കേ. അത് വേണോ ടീച്ചറെ? പാട് മാഷേ, എന്താ മാഷേ, എന്താ മാഷേ, പാട് പാട് മാഷേ, പാട് പ്ലീസ്. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. ഓട
കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ. നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം. നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു. 4 ജൂലൈ 30 ഞങ്ങളുടെ നാട്ടിലൊരു മഴ പെയ്തു. ഞങ്ങളെല്ലാം സന്തോഷത്തോടെ മഴയെ വരവേറ്റു. എന്നാൽ മഴയുടെ മട്ടുമാറിയെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ പേടിച്ചോടി വീട്ടിൽ കയറി. മഴയുടെ ശക്തി കൂടി, വെള്ളം ഉയരാൻ തുടങ്ങി. പിന്നെ അവിടെ കേട്ട ആ ശബ്ദം ഞങ്ങൾ ആരും ഒരിക്കലും മറക്കില്ല. കൈകൾ ചേർത്ത് പിടിച്ച് കണ്ണുകൾ ഇറുക്കി ഞങ്ങൾ മരണത്തെ കാത്തുനിന്നു. ദുരന്തം ഇപ്പോൾ മരണസംഖ്യ വീണ്ടും ഉയരുകയാണ്. 3 പേരുടെ മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു. 273 മരണസംഖ്യ ഉയരുകയാണ്. മേപ്പാടിയിൽ 9 ക്യാമ്പുകളിലായി 1740. നേരം വെളുത്തിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ആ കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ നാടേ അല്ല അതങ്ങനെയായിട്ട് ഞങ്ങളെ കൂടെ ദുരന്തം തകർത്ത വെള്ളാർമല സ്കൂൾ കണ്ട് പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മാഷ് തളർന്നു വീണു. സഹ അധ്യാപകരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഉണ്ണികൃഷ്ണൻ മാഷിന്റെ മുഖം ദുരന്തഭൂമിയിലെ നിസ്സഹായതയുടെ നേർസാക്ഷ്യമായി. എടാ, നീ സേഫ് അല്ലേ? ഉപ്പയും ഉമ്മയും സഹോദരങ്ങളെയും ഒക്കെ മറവ് ചെയ്തിട്ടുണ്ട്. അവർ സേഫാണ്. ഞാൻ മാത്രമാണ് ഒറ്റപ്പെട്ടത്.
എന്റെ നേരെ നീണ്ട കൈകൾ ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിന്റെയോ മുസൽമാന്റെയോ അല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടിയുടേതുമല്ല. മനുഷ്യന് നേരെ നീട്ടിയ കൈകളായിരുന്നു അത്. ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റുമ്പോൾ കറുത്തതാണോ വെളുത്തതാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞങ്ങൾ പലർക്കും ഉറ്റവരും ഉടയവരും പോയി, വീടുകൾ നഷ്ടമായി. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾക്ക് ചുറ്റും ഇന്ന് കേരളത്തിലെ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. നമ്മൾ അതിജീവിക്കും ഒറ്റക്കെട്ടായി. കാരണം ഇത് കേരളമാണ്, ദൈവത്തിന്റെ സ്വന്തം നാടാണ്. മലയാളമൊന്നായി നിന്നിടും, പാരിടും, ശലഭമായി മാറിടും, പുതുലോകമായി. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം. ലോകമേ കാത്തിരുന്നു കാണുക. നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം. നന്ദി പറയാൻ ഒരുപാടുണ്ട്. അതിർത്തികൾ തേടിയെത്തിയ സഹായങ്ങൾക്ക്, 5 ഇഞ്ച് സ്ക്രീനിനെ കൺട്രോൾ റൂമാക്കിയ തലമുറയ്ക്ക്, കുഞ്ഞു കുടുക്കുകൾ പോലും ഞങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ച കുരുന്നുകൾക്ക്, ഒപ്പം നെഞ്ചിരിച്ചു നിന്ന ഭരണാധികാരികൾക്ക്, പോലീസിന്, പട്ടാളത്തിന്, ഫയർഫോഴ്സിന്, KSEBക്ക്, ഒറ്റക്കെട്ടായി നിന്ന കേരളത്തിലെ ജനങ്ങൾക്ക്.
തകർക്കുന്നൊരു നെഞ്ചിൽ പടരാം ഒരു ധാരാഗണമാകാശം ചിന്നിച്ചിലരാം യോദ്ധാക്കളിൽ ആയോധന വീര്യം പകരാം രണമിതു മൃതിയുടെ ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം ഒരു ധാരാഗണമാകാശം ചിന്നിച്ചിലരാം യോദ്ധാക്കളിൽ ആയോധന വീര്യം പകരാം രണമിതു മൃതിയുടെ ഒരു പകലാളി തീരം കിളിയുടെ മിന്നൽ ചാട്ടാൻ പഴവഞ്ചാടി പൂവൊട്ടാൻ ഒരു പകലാളി തീരം കിളിയുടെ മിന്നൽ ചാട്ടാൻ പഴവഞ്ചാടി പൂവൊട്ടാൻ മാസിക്കാറ്റിലൂടെ കാവൽ മേഘമേ വരൂ അകലെ സ്വരഹാരം പണിയാം ഓരോ ഹിമതീരം രുതിരം പോച്ചിടാം നെഞ്ചോടൊരു സാരംഗി ലീണം പകരാം മരണമുരമൃതിരു മകരമിടാം സൂര്യാകുരം ഓരോ സ്വരഹാരം പണിയാം ഓരോ ഹിമതീരം രുതിരം പോച്ചിടാം നെഞ്ചോടൊരു സാരംഗി ലീണം പകരാം മരണമുരമൃതിരു മകരമിടാം ഒരു തരം ചിന്തീതം ഇതൊരു ഇന്ത്യൻ സ്വപ്നം ഇത് രാജ്യത്തിൻ സായുജ്യം മാറിച്ചേക്കാം ഒരു തരം ചിന്തീതം ഇതൊരു ഇന്ത്യൻ സ്വപ്നം ഇത് രാജ്യത്തിൻ സായുജ്യം കത്തുന്നൊരു നെഞ്ചിൽ പടരാം ഒരു ധാരാഗണമാകാശം ചിന്നിച്ചിലരാം യോദ്ധാക്കളിൽ ആയോധന വീര്യം പകരാം രണമിതു മൃതിയുടെ ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം ഒരു ധാരാഗണമാകാശം ചിന്നിച്ചിലരാം യോദ്ധാക്കളിൽ ആയോധന വീര്യം പകരാം രണമിതു മൃതിയുടെ ഒരു പകലാളി തീരം കിളിയുടെ മിന്നൽ ചാട്ടാൻ മഴവഞ്ചാടി പൂവൊട്ടാൻ ഒരു പകലാളി തീരം കിളിയുടെ മിന്നൽ ചാട്ടാൻ